പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ അബ്ദുറഹ്മാൻ, ആർക്കിടെക്ചറൽ എൻജിനീയറിംഗ് കൺസൾട്ടൻ്റ്. എല്ലാവരും കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് കോൺക്രീറ്റിലെ ഇൻഗ്രീഡിയൻസ് എങ്ങനെയാണ് അതിൻ്റെ പ്രൊപ്പോർഷൻ എന്ന് ചോദിക്കാറുണ്ട്. ഒരു കോൺക്രീറ്റ് നടക്കുമ്പോൾ സിമൻ്റ് എത്രയാണ്, മണലെത്രയാണ്, മെറ്റൽ എത്രയാണ്, എങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ പല ആളുകളും സംശയം ഉയർത്തിക്കാറുണ്ട്. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ കോൺക്രീറ്റിലെ ഇൻഗ്രീഡിയൻസ് ഏത് പ്രൊപ്പോർഷനിലാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പ്രധാനമായും കോൺക്രീറ്റിനെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം. അതിലൊന്ന് നോർമൽ അല്ലെങ്കിൽ ഓർഡിനറി കോൺക്രീറ്റ്, രണ്ട് സ്റ്റാൻഡേർഡ് കോൺക്രീറ്റ്, മൂന്ന് ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ്. ഏതാണ് ഈ മൂന്ന് തരം കോൺക്രീറ്റ് എന്ന് പറയുന്നതിന് മുമ്പ് ഇതിൽ തന്നെ ചില കോഡുകൾ വെച്ച് ഗ്രേഡുകളായി വേർതിരിച്ചിട്ടുണ്ട്. അഥവാ M5, M7.5, M10, M15, M20, M25, M30, അങ്ങനെ M70 വരെ കോൺക്രീറ്റ് ഗ്രേഡുകളായി തിരിച്ചിട്ടുണ്ട്. M എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് M4 മിക്സ് റേഷ്യോ, 5 M7.5, M10, M15, M20 മുതലായവ ഓർഡിനറി അല്ലെങ്കിൽ നോർമൽ കോൺക്രീറ്റ് മിക്സിലാണ് ഉൾപ്പെടുന്നത്. M25, M30, M40 മുതലായവ സ്റ്റാൻഡേർഡ് കോൺക്രീറ്റ് മിക്സാണ്. M52, M70 ഹൈ സ്ട്രെങ്ത് കോൺക്രീറ്റ് മിക്സാണ്. ഇനി ഇതിൽ തന്നെ M15, M20, M25 മുതലായവയാണ് നമ്മൾ കോമൺലി ഉപയോഗിച്ച് വരുന്ന മിക്സ് റേഷ്യോ. ഉദാഹരണത്തിന് M15, M20 മുതലായവ നമ്മൾ വീടുകൾക്ക് വേണ്ടി ഉപയോഗിച്ച് വരികയാണ്. അതുപോലെ M20, 25 മുതലായവ കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ മൾട്ടി സ്റ്റോറീഡ് റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ആണ് ഉപയോഗിച്ച് വരുന്നത്. എന്താണ് M15 ഗ്രേഡ് മിക്സ് എന്ന് നമുക്ക് നോക്കാം. M15 ഗ്രേഡ് മിക്സ് എന്ന് പറഞ്ഞാൽ 1:2:4 പ്രൊപ്പോർഷനിലാണ് ഇതിലെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യേണ്ടത്. അഥവാ 1 part സിമൻറ്റ്, 2 part സാൻഡ് മണൽ അല്ലെങ്കിൽ എം സാൻഡ്, 4 part മെറ്റൽ. അഥവാ 1 ചാക്ക് സിമൻ്റ് ആണെങ്കിൽ ആ ചാക്കിന് തുല്യമായ 2 ചാക്ക് മണലും 4 ചാക്ക് മെറ്റലുമാണ് M15 കോൺക്രീറ്റിൽ നമ്മൾ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ പാർട്ട് കണക്കാക്കുക? ഇനി കോമൺലി നമ്മുടെ നാട്ടിൽ വീടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ പാർട്ട് കണക്കാക്കാൻ ഉദ്ദേശിക്കുന്നത് കൊട്ട ഉപയോഗിച്ചാണ്. അവിടെ നമുക്ക് ഒരു അപ്രോക്സിമേറ്റ്ലി പറയാൻ കഴിയുന്നതാണ്, കറക്റ്റല്ല, അത് നിങ്ങൾ ചെക്ക് ചെയ്യണം. നമുക്ക് 2 കൊട്ട സിമൻറ്റാണ് 1 ചാക്ക് സിമൻറ്റെങ്കിൽ 1:2:4 പ്രൊപ്പോർഷനിൽ 2 × 2 4 കൊട്ട മണലാണ് അല്ലെങ്കിൽ 4 കൊട്ട എൻസാൻഡാണ് നമുക്ക് ആവശ്യം. അതുപോലെ 2 × 4 2×4 8 കൊട്ട മെറ്റലാണ് M15 മിക്സിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. കൊട്ട കണക്കാണെങ്കിൽ ആവറേജ് ആണ്, പ്രത്യേകം മനസ്സിലാക്കണം. 2 കൊട്ട സിമൻറ്റ്, 4 കൊട്ട മണൽ, 8 കൊട്ട മെറ്റൽ, അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ശ്രദ്ധിക്കുക, ഈ ഉപയോഗിക്കുന്ന കൊട്ടയിൽ 1 ചാക്ക് സിമൻറ്റ് എത്ര കൊട്ട വരും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് മണലും മെറ്റലും പ്രൊപ്പോർഷൻ കാണേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ M20 എടുക്കുകയാണെങ്കിൽ M20 പ്രൊപ്പോർഷൻ ഈസ് ഈക്വൽ ടു 1:1.5 ഈസ് ഈക്വൽ ടു 3 1:1.5:3 1 ചാക്ക് സിമൻറ്റിന് 1.5 ചാക്ക് മണൽ, 3 ചാക്ക് മെറ്റൽ. കുറച്ചുകൂടെ സ്ട്രോങ് ആവുകയാണ് കോൺക്രീറ്റ്. ഓക്കെ, 1 part സിമൻറ്റ്, 1.5 part സാൻഡ്, 3 part മെറ്റൽ. 1 ചാക്ക് സിമൻറ്റിന് നേരത്തെ പറഞ്ഞതുപോലെ 2 കൊട്ട സിമൻറ്റായി കണക്കാക്കുകയാണെങ്കിൽ 1.5 part സാൻഡ് വേണ്ടത്. അപ്പോൾ 2×1.5 3 3 കൊട്ട മണൽ സാൻഡ്, 3 part മെറ്റലാണ് വേണ്ടത്. അപ്പോൾ 2×3 1 ചാക്ക് സിമൻറ്റ് 2 കൊട്ട സിമൻറ്റായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ 2×3 6 കൊട്ട മെറ്റൽ നമുക്ക് വേണം. 1 ചാക്ക് സിമൻറ്റ്, 3 കൊട്ട മണൽ, 6 കൊട്ട മെറ്റൽ ആണ് M20 മിക്സിന് നമുക്ക് വേണ്ടത്. M15 ആണ് പ്രധാനമായും നമ്മൾ വീടുകളിൽ ഉപയോഗിച്ച് വരുന്നത്.
റയർ കേഴ്സുകൾ കുറച്ചുകൂടെ പ്രധാനപ്പെട്ട സ്ട്രക്ചറുകളുള്ള വീടുകൾക്ക് M20 ഉപയോഗിക്കും. M20 പ്രധാനമായും സാധാരണ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്കാണ് ഉപയോഗിച്ച് വരുന്നത്. കുറച്ചുകൂടെ പ്രാധാന്യമർഹിക്കുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് സ്ട്രക്ചറുകൾക്കാണ് M25 ഉപയോഗിക്കുന്നത്. M25 എന്നാൽ 1:1:2. കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിൻ്റെ ചില പ്രധാനപ്പെട്ട സ്ട്രക്ചർ ഭാഗങ്ങൾക്ക് ആണ് M25 ഉപയോഗിക്കുന്നത്. 1:1:2 എന്ന് പറയുമ്പോൾ 1 part സിമൻറ്റ്, 1 part മണല്, 2 part മെറ്റൽ. യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ലഭിക്കുന്ന സിമൻറ്റ് ബാഗ് 50 kg. അതുകൊണ്ട് 1:1:2 എന്ന് പറയുമ്പോൾ ഒരു ചാക്ക് സിമൻറ്റ് 15 kg സിമൻറ്റ്, ഒരു ചാക്ക് സിമൻറ്റ് 50 kg മണൽ, 2:50 kg അഥവാ 100 kg മെറ്റൽ 1:1:2 പ്രൊപ്പോർഷനിലാണെങ്കിൽ M25 ആണ്. M25 മിക്സ് റേഷ്യോയിൽ 1:1:2, 1 part സിമൻറ്റ്, 1 part സാൻഡ്, 2 part മെറ്റൽ. ഓക്കെ, ഇത് ബിൽഡിങ്ങുകളുടെ പ്രധാന സ്ട്രക്ചറുകൾക്കാണ് ഉപയോഗിക്കുക. ശ്രദ്ധിക്കുക, ഇതെല്ലാം M³ലാണ് യഥാർത്ഥത്തിൽ അളവ് കണക്കാക്കുക. ഇനി ഇതിലെല്ലാം വെള്ളം എങ്ങനെ ഉപയോഗിക്കണം? കോൺക്രീറ്റ് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ മിക്സർ മെഷീനിലേക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ എത്ര വെള്ളം വേണമെന്നുള്ളത് കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. സിമൻറ്റിൻ്റെ 40% വെള്ളം ഒഴിക്കേണ്ടത്. M15, M20 ഗ്രേഡിലൊക്കെ 20 L വെള്ളമാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. അതുപോലെ M15, M20 എന്നൊക്കെ പറയുമ്പോൾ M4 നമ്മൾ നേരത്തെ പറഞ്ഞു മിക്സ് റേഷ്യോ ആണെന്ന്. ഈ 15 അല്ലെങ്കിൽ 20 എന്നുള്ളത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ കംപ്രസീവ് സ്ട്രെങ്ത് ആണ്. അഥവാ M15 കോൺക്രീറ്റിന് 15 N/m² കംപ്രസീവ് സ്ട്രെങ്ത് ആണ് നമുക്ക് ലഭിക്കേണ്ടത്. M20 കോൺക്രീറ്റിന് 20 N/m² കംപ്രസീവ് സ്ട്രെങ്ത് ആണ് നമുക്ക് ലഭിക്കേണ്ടത്. ഇനി കോൺക്രീറ്റ് കഴിഞ്ഞാൽ നമ്മൾ 14 ദിവസം നന്നായി നനച്ച് വെള്ളം നിർത്തണം. ശേഷം കംപ്രസീവ് സ്ട്രെങ്ത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ M5, M7.5, M10 ഗ്രേഡ് മിക്സുകൾ സാധാരണ ഉപയോഗങ്ങൾക്ക് അഥവാ PCC നിലം കോൺക്രീറ്റ് അങ്ങനെ പ്രാധാന്യമർഹിക്കാത്ത കോൺക്രീറ്റുകൾക്കാണ് ഈ M5, M7.5, M10 ഒക്കെ ഉപയോഗിക്കുന്നത്. M5 1:5:10 ആണ്, M7.5 1:4:8 ആണ്, M10 1:3:6 ആണ്. അതുപോലെ കുറച്ചുകൂടെ അപ്പർ ഗ്രേഡായിട്ടുള്ള M30 to M70, ഇത് ഡിസൈൻ മിക്സാണ്. നമുക്ക് സിമൻറ്റ് 1:5:10 അല്ലെങ്കിൽ 1:1.5:3 എന്നൊക്കെ പറയുന്നത് പോലെ ഇത് കൃത്യമായിട്ട് നമുക്ക് പറയാൻ കഴിയില്ല ഒരു ചാക്ക് സിമൻറ്റിന് എത്ര മണൽ എത്ര മെറ്റൽ എന്നുള്ളത്. കാരണം ഓരോ സ്ട്രക്ചറിനനുസരിച്ച് ഒരു ചാക്ക് സിമൻറ്റ് ഉപയോഗിക്കുമ്പോൾ ഒരു ചാക്ക് തന്നെ മണലും ഒരു ചാക്ക് തന്നെ മെറ്റലും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യേണ്ട ചില പ്രധാനപ്പെട്ട സ്ട്രക്ചറുകൾ അഥവാ PT slab, ബ്രിഡ്ജസ് തുടങ്ങി കടലിൽ ഒക്കെ കോൺക്രീറ്റ് നടക്കുന്നിടത്തൊക്കെ അവിടെ ആ സാഹചര്യത്തിനനുസരിച്ച് പ്രത്യേകം തയ്യാറാക്കിയ പ്രൊപ്പോർഷനിലാണ് ഉപയോഗിക്കുക. അതിനാണ് ഡിസൈൻ മിക്സ് എന്ന് പറയുന്നത്. M30 to M70 വരെ ഡിസൈൻ മിക്സുകൾ ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിൽ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുന്നതോടൊപ്പം ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നിർത്തുന്നു.